chain, salt and pepper. Bum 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 bum. Hi, Eastern Salt and Pepper like Windham Swagadam. Ruji Dedi, Yan Windham Yatra Chi the Gundrigana. Like a Manasila, though Manoharamaya or Stalatana, Yanning in a boating under the Gundrigana. Satya Nangal Jarjabole, Parnia, the Sound and Parnia Varnigam, but that to the Stalatu than Yan Yatra Dundrigana. I'm like Erlatil than Yanato, Erlatil, Matrole and the hometown idol, Trivandra Thurana, Yatra and Trivandra Dula, Puar. Puaran itu ini kanan niyaran, nama kita niatin kita niyaran, niyaran puar itu membelikan puaran selat itu mana niyaran peri mari puar awal itu. Apa abad kuda na Eastern Sultan pepper itu jari ini sanjiri cikunda ini kita. Apa ibu kita kacchi kalau kita kano, ada kerim boleh kita, urun mana re kacchi jangan beri kani kini nunda. Ini nengal anda mana tu rekaisnya yang agan kita buat na, dah, anggota tu nak. Serikim, ini adalah ane parah itu baru ini tu. Ane serikim, belalat telerangi ingin ayat umbi ke ingin belalat tu buat itu, ingin ayat kerakun tu rekaisnya ane, nama lekaran tu. Unu gua kandai ni ale, ane itu umbi ke ingin aku unu gua kanan betul. Niar, ini orang Nadi luar ni sanjiri kita ni, niar ni satu side le, manal tu time, ane apat tu karalu ane garan tu. Inu, amala pergi na restoran ni, ada satu pertega, ada satu floating restoran ane. Deh, garan tu, duri aite. Agni, amala tiup tu, deh, ah, garan tu, ana, samudra, the floating restoran. Agni. Eti poi. Ingin anda kaca? Jadi pos samudera floating restaurant deh. Rendah betul ni lelai ni kena. Terusila ni kena. Pelan ni jangan oke. Nampada negara ane ini kena tu. Apa tu kanan tu kadal, Arabik kadal. Kadal ingan am. Barang kiam manohre maya review. Apo ini berita basnam. Adanya berasa ruji anak ni kita pergi dekat ni lah tu. Apa ini de owner ringo tu beranak tu beranak ni. Saya buli kerana ini waiting ni kya. Ha, deh beranu. Hi. Pering ni na. Jeran. Ini adalah nama de samudra floating restaurant de owner, alang alang proprietor ni keperan de Jeran jadan. Apa jeda? Ini floating restaurant ni lah urwad ini na kandir tu. Inda na adilin de waiting samai samudra de pertega. Sementara itu pertanyaan berannya, kami ke boating untuk berada boating yang main berada perlu. Ia adalah arum, modalnya bayi naram arum ini adalah anda timing. Oh, itu time mereka boating untuk bawa macam. Kami ke itu naram ini kurang, dua macam orangnya pelbagai package jalur. Perlu ada kaisel jalur ni lagi. Ada. Perkara ini adalah saman cerita kaisel. Ada. Saya ada kanal se, anak anda movie le scenery balik tu scenery. Aha. Ada. Story point. Ada. Naya arum, kadal ni untuk meeting in a place. Ainat itu, anak malay, ipo ini kena dah, kanan tu dah. Okay, ini, nama kita, ini Kovala tu, ni tu tarik tu lah, satu tourist area ni, orang puan orang orang. Pasal apa? Ia ada reward tourist ni lah, India ni, anak ni, North Indians, South Indians, aduk kuda ada, logat ni, ni anak bahad, Videshi ni, ulupada berar orang ni, ni. Apa, virak kat, endiru jia ni, orang ciri kena tu. Ibrada, nama lai boating arah nor ini ada kipu pala raja itu, nama lai North India itu, guest itu berum. Abah itu beri riadi lola food dana ibrada unbag titik untuk itu, nama lai ipu arah faham. Abah abra abra nama lai riadi lola perangin lola ini, abar kari riadi lola food dana kita ni lala nolah beru parah itu undai. Abah indoor friend Mr Sadish Italian chef an. Ada kipu beru air air masa nombor beri Dubai lola natal lola pol, nyangal kita samseri kita ni beru natal settle lah beru. Anggana, jangal kotai talu ich, anu ingan oru samramam dorangan mendi. Wah, sih. Sadishan dua orang na Italian cook, chef. Adeh ibu orang join je itu. Terus cerita. Ma, nama kita Sadishan itu na tapi kundo boyalo. Terus cerita. Eh? Adeh. Abah, nama kita na live at, nyandu beri cahana, nama le inna ta gopha gom urukanula. Tiru mana apa? Live ni janda beri kan? Ada tercet. Ini kailan ni, mana, kita, mana, janda beri kan sahdi. Apa ni? Erat, kita anggota ni boleh. Yang mana lelaku, botte, baca ta. Janda, woi, kitiyo, kitiyo. Nama janda ni kita selatan kan? Yang ni pukul teri kita. Hah?
ഒരു കിടില ഞണ്ടിനെ കിടിലുണ്ടെന്നാ പറഞ്ഞത്. ഞണ്ടിനെ പിടിക്കാനായിട്ട് രാവിലെ ഇട്ടൊരു വലയാ, ഞണ്ട് അതില് വലയിൽ വീണു. അങ്ങനെ നല്ല ഒരു രഹസ്യൻ ഒരു എന്താണ് റെസ്ലിംഗിനൊക്കെ വിടാൻ പറ്റിയ ഒരു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് എവിടെ പോയി വെക്കാം? നമ്മുടെ കിച്ചണിൽ പോണോ അതോ വേറെ സ്ഥലം ഉണ്ടോ? വേറെ സ്ഥലം ഉണ്ടോ? നല്ല രസമുള്ള സ്ഥലമാണോ? അപ്പോൾ വളരെ രസകരമായ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഒന്നാമത് നമ്മൾ നിൽക്കുന്നത് പൂവാറുള്ള ഏറ്റവും പ്രശസ്തമായ ബാക്ക് വാട്ടർ ടൂറിസം ഏരിയയിലാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. ആ കാഴ്ചയിലേക്കാണ് ഈ ഞണ്ടിനെയും കൊണ്ട് പോകുന്നത്. ഓക്കെ, ടാറ്റ. ഓക്കെ, അപ്പൊ നമ്മള് ഈ ഞണ്ടിനെ കരയാക്കാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ആ സ്ഥലത്തേക്ക് ഇറങ്ങാൻ പോവുക. അപ്പൊ ഈ ഞണ്ട് കയ്യിൽ വെച്ചിരിക്കോ? അപ്പൊ ആ പിടിച്ചിരിക്കുന്ന ധൈര്യത്തില് ഞാൻ ചെറിയൊരു ഇടവേള എടുക്കുകയാണ്. ഈസ്റ്റേൺ സോൾട്ട് ആൻഡ് പെപ്പറിൽ ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്. മടങ്ങി വരാം ഈസ്റ്റേൺ സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക്. വാ, ഒന്നും പറയാനില്ല. ഇതാണ് ഇന്ന് നമ്മൾ പിടിച്ച മറ്റേ തിരുടാത്തിരുടിയിലെ കൊഞ്ചും ഞണ്ടും കടലിൽ വളരും തിന്നാൻ കൊള്ള എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ട്. അപ്പൊ ഇന്ന് അതിനെ തിന്നാൻ കൊള്ളാവുന്ന പരുവത്തിലാക്കാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഷെഫാണ്. പേര്? പേര് സതീഷ്. സതീഷ്, അപ്പൊ നമുക്ക് തുടങ്ങാം. ഇന്ന് എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സീ ഫുഡ് പാസ്തയാണ്. ഓക്കെ, പാസ്ത, സീ ഫുഡ് പാസ്ത. ശരിക്കും ഇത് ഏത് സ്റ്റൈലാണ്? ഇത് ശരിക്കും ഇറ്റാലിയൻ സ്റ്റൈലാണ്. ഇറ്റാലിയൻ ഇറ്റാലിയനിലും ഈ സീ ഫുഡ് പാസ്ത എന്നതിനാണോ ഇതിനെ പറയുന്നത്? അല്ല, ഫ്രൂത്തി ദി മാരി എന്നാണ് പറയുന്നത്. ഈ സീ ഫുഡ് പാസ്ത ഫ്രൂത്തി ദി മാരി. ഫ്രൂത്തി ദി മാരി, ഓ അടിപൊളി പേര്. ഓക്കെ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ? എന്തൊക്കെയാ വേണ്ടേ? രണ്ട് ലോബ്സ്റ്റർ. ലോബ്സ്റ്ററും രണ്ടുപേരും നല്ല ആരോഗ്യവാന്മാരായിട്ടുണ്ട് കേട്ടോ. നമ്മള് ഈ പാസ്തയ്ക്കകത്ത് ഷ്രിംസ് ഇട്ട് പാസ്ത ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ ഇതിനെ സ്റ്റീം ചെയ്തിട്ട് സോട്ട് ചെയ്ത് ഒരു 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 പ്ലേറ്റിൽ ഡിസ്പ്ലേ ചെയ്യും. അപ്പൊ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? ആദ്യത്തെ സ്റ്റെപ്പ് എന്താ, ഇതിനെ കൊല്ലണം. നമ്മളിപ്പോ ഇതിനെ ബോയിൽ ചെയ്യും. എത്ര സമയം വേണ്ടി വരും? ഇതൊരു 10-15 മിനിറ്റ്. 10-15 മിനിറ്റ്. അപ്പൊ ഇതിനിടയ്ക്ക് അത് റെഡിയായി വന്നോട്ടെ. എന്തൊക്കെയാണ് ബാക്കി ഇൻഗ്രീഡിയൻസ്? ഇൻഗ്രീഡിയൻസ് രണ്ട് ലോബ്സ്റ്റർ, ഇത് മൊസറല്ല ചീസാണ്, ബട്ടർ, ഒണിയൻ, ഒറിഗാനോ, ഗാർലിക്, വിപ്പിംഗ് ക്രീം, മിൽക്ക്, സാധാരണ മൈദ, മിക്സ് ക്യാപ്സിക്കം വിത്ത് ഒണിയൻ, ഷ്രിംസ്, ഒലിവ് ഓയിൽ, ലെമൺ, പകത്തി പാസ്ത, ഇത് ബ്ലാക്ക് പെപ്പർ ആൻഡ് ടൊമാറ്റോ. അപ്പോൾ ഇത് പുഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് നല്ല വലിപ്പമുള്ള വെളുത്തുള്ളി അതിൻ്റെ ഓരോ അല്ലി ഇങ്ങനെ എടുത്തിട്ട് ചതക്കി എന്ന് ചെയ്യാണ്ട് മുഴുവനോട് അങ്ങിടും. അപ്പൊ എന്തായാലും ഒരു 10 മിനിറ്റ് ആകട്ടെ. അപ്പൊ ഇനി അടുത്തെന്താ ചെയ്യണ്ടേ? അടുത്തിനി സ്പഗറ്റി ബോയിൽ ചെയ്യണം. ഇതാണ് സ്പഗറ്റി പാസ്ത. ഓക്കെ, ബോയിൽ ചെയ്യണ്ട. അങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കാനാണ് നമ്മുടെ സ്പഗറ്റി. ഒന്ന് ചൂടാവട്ടെ. അത് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി തിളച്ചിലേക്ക് എന്താ ഇടണ്ടേ? കുറച്ച് എണ്ണ ഒഴിക്കണം. തിളച്ച വെള്ളത്തിലേക്ക് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ഈ പാസ്ത സ്റ്റിക്ക് ആവാതിരിക്കാൻ വേണ്ടിയാണ്. ശക്കല ഉപ്പ്. നമ്മളിതിന് ഇളക്കി കൊടുക്കണം, കാരണം ഇതിപ്പോ പകുതി പുറത്താണ് കിടക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ വെള്ളം ചൂടാകുമ്പോഴേക്കും ഇതിങ്ങനെ താഴോട്ട് പോകും. അപ്പൊ എന്തായാലും നമ്മുടെ ലോബ്സ്റ്ററും ഞണ്ടും പിന്നെ ഈ പാസ്തയും കൂടെ കുക്കായി വരാനായിട്ട് കുറച്ചുകൂടെ സമയമെടുക്കും. അടുത്ത ഇതിനെ നമുക്ക് സ്ട്രെയിൻ ചെയ്യണം. ഇതിൻ്റെ വാട്ടർ കളഞ്ഞിട്ട് സ്ട്രെയിൻ ചെയ്ത് വെക്കണം. രണ്ട് രണ്ടും വെന്തിട്ടുണ്ട്. അപ്പൊ ഇതിന് എല്ലാം സ്ട്രെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വേണം. അപ്പൊ കണ്ടല്ലോ,
നമ്മുടെ ഞണ്ടെല്ലാം നന്നായിട്ട് വൃത്തിയായി കഴിഞ്ഞു, എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടുവരണം, മറ്റ് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അത് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ആരും എഴുന്നേറ്റ് പോകരുത്. ഈസ്റ്റേൺ സോൾട്ട് ആൻഡ് പെപ്പറിൽ ഒരു ടേസ്റ്റി ബ്രേക്ക്. അപ്പോൾ നമ്മൾ വളരെ മനോഹരമായിട്ട്, എന്ത് രസകരമായിട്ടല്ലേ അത് ക്ലീൻ ചെയ്തത്. ഇതൊക്കെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആണ് വളരെ സിമ്പിൾ ടെക്നോളജി അല്ലേ, കത്തി വെച്ചിട്ട് രണ്ടായിട്ട് അതിനെ കയറി ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഒരു ഷെല്ലൊക്കെ ഒന്ന് ജസ്റ്റ് കത്തിക്കൊണ്ടൊന്ന് പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. കാരണം നല്ല കട്ടിയുള്ളതുകൊണ്ട് അത് കടിക്കാനൊക്കെ വലിയ പാടായതുകൊണ്ട് എന്താണ് കഴിക്കാനായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആക്കി തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമുക്ക് പാസ്ത ഉണ്ടാക്കാം ആദ്യം. ഓക്കെ, അടുത്ത പാസ്ത ഉണ്ടാക്കാൻ പോകണം. ഒലിവ് ഓയിൽ, ഒലിവ് ഓയിലാണ് പാസ്തയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടത്. ഒലിവ് ഓയിൽ തിളച്ച് വന്നപ്പോഴേക്കും ഒരു സ്പൂൺ ഗാർലിക് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തത് അതിട്ടു. ഒണിയനും സെയിം ഗാർലിക് പോലെ തന്നെ ചോപ്പ് ചെയ്ത ഒണിയൻ, അതും ആ ഗാർലിക്കിൻ്റെ അതേ മെഷർമെൻറ്റ്. ഇത് ക്യാപ്സിക്കം ഒണിയനാണ്. ആ ക്യാപ്സിക്കവും ഒണിയനും കൂടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒണിയൻ്റെ ഒരു ഹാഫ് പോർഷൻ, അത്രയും ചേർത്തിട്ടില്ല, അത്ര ഇട്ടിട്ടുണ്ട്. ശകലം ബട്ടർ ആഡ് ചെയ്ത് ഒരു സ്പൂൺ മൈദ, ഒരു സ്പൂൺ ബട്ടറും ഒരു രണ്ട് സ്പൂൺ മൈദയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് മിൽക്ക്, ചൂടുള്ള മിൽക്കാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ചൂടാകുമ്പോൾ ഈ മൈദയായിട്ട് പെട്ടെന്ന് ജോയിൻ ആവും. ഇനി നമ്മൾ കുറച്ച് ബ്ലാക്ക് ഉണ്ട്. ശകലം ഒറിഗാനോ. ഈ ഒറിഗാനോ എന്ന് പറയുന്നത് ഈ ഫോറിൻ ഡിഷിൻ്റെ ഒക്കെ ഒരു ശകലം മിൽക്ക് ആഡ് ചെയ്യണേ. ഓക്കെ, വീണ്ടും കുറച്ചുകൂടെ മിൽക്ക് ആഡ് ചെയ്തു. കുറച്ച് ക്രീം, സോൾട്ട്, സോൾട്ട് അതിലോട്ട് കുറച്ച് സോൾട്ട് ഇട്ടു. അതിലോട്ട് ആ പാസ്ത ആഡ് ചെയ്തു. പാസ്ത പാസ്ത റെഡിയായി. ഇനി ശകലം പ്രോൺസ് സോർട്ട് ചെയ്യണം നമുക്ക്. ഓ, ഇനി പാസ്ത റെഡിയായി കഴിഞ്ഞു, ഇനി അതിലേക്ക് ആഡ് ചെയ്യാനാണോ? ആ, അത് ഏതാണ് എടുക്കട്ടെ? ഇതോ. ഓ, അതാണ് ഇവിടെ നേരത്തെ കുറച്ച് കൊഞ്ച് കൊണ്ടു വെച്ചിരുന്നത് അല്ലേ. അപ്പം നേരത്തെ മറ്റേ കൊഞ്ചിനെ കണ്ടോണ്ട് നമുക്ക് ഇത് ചെറുതാണെന്ന് തോന്നും, പക്ഷെ ഇത് ചെറുതല്ല. നമ്മുടെയൊക്കെ വീട്ടില് വലിയ കാരണവരായിട്ടുള്ള കൊഞ്ച് അതാണ് ഇവിടെ ഏറ്റവും വലിയ ചെറുതായിട്ട് ഉപയോഗിക്കുന്നത്. അതും ഒലിവ് തന്നെ അല്ലേ. ഗാർലിക് ഇട്ടിട്ടുണ്ട് നമ്മുടെ ഒലിവ് ഓയിൽ ചൂടായി വന്നതിലേക്ക്. വീണ്ടും അതിലേക്ക് ഒണിയൻ കുറച്ച്, ഒരു നുള്ള് എന്ന് പറയാം. ഇനി നമ്മുടെ കൊഞ്ച് അതിലേക്ക് ഇടുകയാണ്. ശകലം ബട്ടർ, ശകലം ബട്ടർ. ആ, എന്താ മണം! ഇതെന്താണ് പെട്ടെന്ന് ഇട്ടപ്പോൾ തന്നെ മണം ഇങ്ങനെ വന്നു തുടങ്ങിയോ? ബ്ലാക്ക് പെപ്പർ അതിലേക്ക് കുറച്ച് ബ്ലാക്ക് പെപ്പർ കൂടെ ആഡ് ചെയ്തു. ശകലം സോൾട്ട്, വീണ്ടും അതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ്, ഒരുനുള്ള ഉപ്പ്. നമ്മുടെ പ്രോൺസ് റെഡി ആയിട്ടുണ്ട് പാസ്തയിൽ ചേർക്കാനായിട്ടുള്ളത്. ഇനിയാണ് നമ്മുടെ ടീമുകൾ ഇറങ്ങാൻ പോകുന്നത്. രണ്ട് താരങ്ങൾ ഇവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. ഒലിവ് ഓയില് വീണ്ടും ഞാൻ കാണാതെ പറഞ്ഞുതരാം. ഗാർലിക്, പിന്നെ കുറച്ച് ചുവന്നുള്ളി. ശകലം സോൾട്ട്. ഇനി ആ ക്രാബ്, ഇനി ക്രാബ്. ലെമൺ, ഇതും കൂടെ സോൾട്ട് ഇടേണ്ടി വരും. ബ്ലാക്ക് പെപ്പർ. ഇത് പെപ്പറിൻ്റെ ഒരു കളിയാണല്ലേ. പെപ്പറിൻ്റെ കളിയാണ്. നമ്മൾ നേരത്തെ എടുത്ത ശകലം സ്റ്റോക്ക്,
അങ്ങനെ നമ്മുടെ സമുദ്രയുടെ ഒരു ഗംഭീര പ്ലേറ്റ് നല്ല രസമുണ്ട്. പാസ്ത റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കിയ ആ ഗ്രേവി തന്നെ അല്ലേ, ആ സ്റ്റോക്ക് ഒക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് അതിൽ മൈദയും കൂടെ ചേർത്തു. സ്റ്റോക്ക് ഉണ്ട്, ശകലം സ്റ്റോക്ക് കൂടെ. വെജിറ്റബിൾസ് എന്തരും അങ്ങനെ അതിന്റെ വെജിറ്റബിൾസും കൂടെ ഇതിലോട്ട് വരാൻ പോവുകയാണ്. കുറച്ചും കൂടെ പെപ്പർ, ഇതിൽ പെപ്പറില്ല എന്ത് ജീവിതം, കുറച്ച് ഒരുക്കാനും സോൾട്ട്. നമ്മൾ ഡിഷ് റെഡി ആയിരിക്കാം. അങ്ങനെ നമ്മുടെ ശ്രുതി ദിമാരി റെഡി ആയിക്കഴിഞ്ഞു. വാ, എന്താ ഭംഗി, ഇത് ഒന്ന് കണ്ടോളൂ. മതി കണ്ടത് പാസ്ത ഫ്രുത്തി ദിമാരി. ഇനി ഇത് എനിക്ക് കഴിച്ച ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാനുള്ള ടൈമാണ്. എന്തായാലും ഗംഭീര ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കഴിച്ചു തുടങ്ങട്ടെ? ആ, ഇതിൽ കുറച്ച് ചീസ് മേളിൽ ആവശ്യമുള്ളവർക്ക് ഇട്ട് കഴിക്കാം. ഓ, ചീസും കൂടെ ഇടണം. നമുക്ക് ഇഷ്ടമുള്ള ചീസ് ഇടാം. പോയി വർക്ക്ഔട്ട് ചെയ്യലും എക്സസൈസ് ഒക്കെ ചെയ്തോണം. ആദ്യം നമുക്ക് ഈ പാസ്തയുടെ ഒരു ടേസ്റ്റ് അറിയാം. പാസ്ത ഗംഭീരമായിട്ടുണ്ട്. നമ്മൾ ശരിക്കും നമുക്കറിയാന്നുള്ളൊരു ടേസ്റ്റ് ഇല്ലേ, അതിന്റെ അപ്പനായിട്ട് വരും ഗംഭീര ടേസ്റ്റ്. ഗംഭീരമായിട്ടുണ്ട്. അതിന് നിങ്ങൾ കൊടുത്ത ഈ സോസിന്റെ ഒരു ടേസ്റ്റ് അല്ലേ, സോസിൽ ഉണ്ടാക്കിയെടുത്തണം. എന്താണ്, റിയൽ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒപ്പം അതിൻ്റെ നിങ്ങൾ ഉണ്ടാക്കിയ സോസിന്റെ ഒരു ഫീൽ ഇനിയും ഉണ്ട്. ഇനി ലോബ്സ്റ്റർ അല്ലേ, ഭക്ഷണം കൊണ്ട് ഒരു ഉത്സവം ഉണ്ടാക്കി തന്ന പോലെയുണ്ട്. ഓരോന്നും ഓരോ ടേസ്റ്റും. ഒരു പ്ലേറ്റിലാണ് എല്ലാം കൂടെ ഇരിക്കുന്നതെങ്കിലും ഈ പുള്ളിക്കാരനെ സമ്മതിക്കണം കേട്ടോ. എല്ലാത്തിനും ഓരോ ഡിഫറെൻ്റ് ടേസ്റ്റ്, ഓരോ പുതുമകൾ. ഇനി വീണ്ടും ഉണ്ട്. ഇനി നമ്മുടെ ഒരു വലിയ ക്രാബ് ഇരിപ്പുണ്ട്. നമ്മുടെ ഞണ്ട് അങ്ങനെ ഇതിങ്ങനെ കടിക്കുന്നതാണോ എൻ്റെ സ്റ്റൈൽ. ചുറ്റും നിൽക്കുന്ന മറ്റുള്ളവർക്കൊന്നും തോന്നരുത് ഞാനിത് അങ്ങ് കടിക്കുകയാണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം കാണും ഇത് കടിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവണേന്ന്. അതിപ്പോൾ എനിക്കാണ് തൽക്കാലം ഉണ്ടായത്. വാ, ഒന്നും പറയാനില്ല ഗുരുവേ. വാ, എന്താ പറയേണ്ടത്, മൊത്തത്തിൽ എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല. ഓരോന്നും ഓരോ ടേസ്റ്റ്, ഇങ്ങനെയുള്ള ചേർത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും വളരെ പലതും ഒരുമിച്ചാണ് ചേർത്തതെങ്കിലും ഞണ്ട് വേറൊരു ടേസ്റ്റ് സമ്മാനിക്കണു, ലോബ്സ്റ്റർ വേറൊരു ടേസ്റ്റ്. ശരിക്കും നിങ്ങൾക്ക് ഒരു സീ ഫുഡ് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞ ബാസ്ക്കറ്റ് തന്നെ ഉണ്ടല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ട് കഴിക്കാം. എന്തായിരുന്നാലും ഗംഭീരമായിരിക്കണം. ഇദ്ദേഹത്തെ ഞാൻ ഇന്ത്യൻ സ്റ്റൈലിൽ തന്നെ അണ്ണ അപ്പൊളിച്ചണ്ണ അപ്പൊളിച്ച്. ഓ, ഇതെല്ലാം കൂടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ. എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാം കൂടെ, എന്തായാലും ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഓരോ ദിവസവും ഓരോന്നായിട്ട് വീട്ടിലിരുന്ന് ഉണ്ടാക്കി കഴിച്ചാൽ മതി. ഇനിയിപ്പോൾ എല്ലാം കൂടെ വന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് തന്നെ പോരുക. എനിവേ, ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു റീക്യാപ്പ് ഒന്ന് കണ്ടോളൂ. എന്തായിരുന്നാലും മനോഹരമായ ഒരു അത്ഭുതകരമായ ടേസ്റ്റ് കൊണ്ട് അങ്ങ് സ്വർഗത്തിൽ നിൽക്കുന്ന ഒരു വിഭവം പരിചയപ്പെടുത്തിയ സന്തോഷത്തോടെ വിടവാകുന്നു. പകരം മറ്റൊരു അത്ഭുതകരമായ ഡിഷുമായിട്ട് അടുത്ത ആഴ്ച വരുന്നു. ഈസ്റ്റേൺ സോൾട്ട് ആൻഡ് പെപ്പറിൽ കാണാൻ മറക്കണ്ട. ഗുഡ് ബൈ.